So hello friends, welcome back to IR Tag and it's me Irfan. So ഇത് കാണാൻ പറ്റണോന്നറിയില്ല, നല്ല മഴയാണ്. ഒയ്യോ കെട്ടി. സോ ഞാൻ ഇപ്പോൾ ഒരു വിഷ്വൽ കാണിച്ചാൽ. സോ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കാണുന്ന എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ ആണ്. അത്യാവശ്യം ഹൈറ്റ് കട്ടിട്ടിട്ടുണ്ട്, അതും നിറങ്ങി. സോ എന്നാലും അത്രയും വലിയ മഴയായിരുന്നു. സോ ഇപ്പം ഈ കാണുന്ന വെച്ചാൽ ഞാനും എൻ്റെ അനിയനും കൂടിയും വഞ്ചുണ്ടായി കളിച്ചത്. എനിക്ക് ഭയങ്കര പൂതി വഞ്ചുണ്ടായി കളിക്കാൻ. അതാ ഇപ്പം ഈ കാണുന്ന ഫോട്ടോസൊന്നും പുറം രാജ്യങ്ങളിലൊന്നല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ എന്നറിയുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടോ ഇങ്ങനെയൊക്കെ സംഭവിച്ചൊന്നും. അത് കഴിഞ്ഞ കൊല്ലത്തെ ഫ്ലഡിത്തൊന്നല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇതൊക്കെ നടന്നു വരും 2 ദിവസത്തെ മഴ കൊണ്ടാണ്. ഇത്രയും വലിയ പണി നമുക്ക് കിട്ടാനുള്ള കാരണം നമ്മ തന്നെ അങ്ങനെ ചെയ്യുന്നില്ല. സോ ഞാനിതൊരു ക്ലാസ് ആയിട്ടല്ല പറയുന്നത്, എനിക്ക് എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുള്ളതും മറ്റുള്ള. സോ എന്താ രക്ഷപ്പെടാം, ബി കാം ആൻഡ് പ്രേ ഫോർ യു ആൻഡ് യുവർ സെൽഫ് ആൻഡ് ഫോർ അതേഴ്സ്. നമുക്ക് എന്തായാലും ഇപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അതെത്രയും നന്നായി എന്തോരം പറ്റുമെന്ന് വെച്ചാൽ അത്രയും പ്രാർത്ഥിക്കുക. ഈ വീഡിയോ ഒരിക്കലും ഒരു ഉപദേശ വീഡിയോ ആയിട്ട് കാണരുത്. എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ പറഞ്ഞു. എനിക്കെന്താ അറിയില്ല, കഴിഞ്ഞ തവണ നല്ല എൻജോയ് ചെയ്ത് നടക്കാൻ തോന്നെങ്കിലും ഈ തവണ എന്തോ ചെറിയൊരു പേടിയെ വിട്ട്. എന്നാലും എൻ്റർടൈൻമെൻറ്റിന് ഒരു കുറവില്ല. ഞാൻ പുറത്തൊക്കെ ഇറങ്ങി കളിക്കലുണ്ട്. വെള്ളത്തിലായാലും കളിക്കാൻ നല്ല രസമല്ലേ. ഞാൻ അതിൻ്റെ കുറച്ച് വിഷ്വൽസിൻ്റെ കഥ. ഞാൻ വഞ്ചുണ്ടാക്കി കളിച്ചു, ചെരിപ്പെറിഞ്ഞ് കളിച്ചു. വിശ്വസിനുമ്പോൾ ഞാൻ നാട്ടുകളിൽ കളിക്കലുണ്ട്. ഇപ്പം തന്നെ കളിച്ച് കയറിയുള്ളൂ. എന്നാലും എനിക്കെന്താ അത്ര ഒരു മുറ്റത്തൊക്കെ വെള്ളം കയറി. നല്ല ഇഷ്ടമാണ്, കളിക്കാനൊക്കെ ഇഷ്ടമാണ്. ഞങ്ങൾ കുറേ കളിച്ചില്ല എന്നൊന്നും പറയണില്ല. സ്റ്റിൽ എന്തൊക്കെയോ ഒരു പേടി വിട്ട് എന്നാലും കളിക്കുന്ന വഞ്ചുണ്ടാക്കി. അതൊക്കെ വിഷ്വൽസ് കിട്ടില്ല, ചില ഉള്ളത് കാട്ടിത്തരാം.